സൂറത്തിന്റെ പേര് വെച്ചോളാം. ഏത് ആയത്ത് വെച്ചാലും ആ ആയത്ത് വരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ സൗദിയിലുള്ള മദീനത്തുള്ള ഷറഫുക്ക വാങ്ങിക്കൊടുത്ത കലമുൽ ഖുർആൻ മോനെ കൈമാറുന്നു. കലമുൽ ഖുർആൻ നമ്മളെ സുഹൃത്തായ കുഞ്ഞുട്ടി ഷറഫു സാർ എന്ന് പറയുന്നത് അല്ലേ, നമ്മളെ കുഞ്ഞുട്ടി ഗിഫ്റ്റായിട്ട് തന്നതാണ്. പൈസ ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു, പൈസ വേണ്ടാന്ന് പറഞ്ഞു. കുട്ടി ഇത് പഠിക്കണല്ലേ, അപ്പോൾ ഇതിൻ്റെ വകയാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നാണ്. അപ്പോൾ നമ്മളെ മൻസൂർ സാറാണ് അത് കൊണ്ടുവന്ന്. അവൻ എന്തായാലും ഹാപ്പിയായി. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. ഇത് നമ്മൾ ഇഫ്ത് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. അപ്പോൾ അവന് വേണ്ടിയിട്ട് അവൻ്റെ പഠനാവശ്യാർത്ഥാണ് ഇപ്പോൾ ഇത് എത്തിച്ചിട്ടുള്ളത്. ഇനിയും ഇങ്ങനത്തെ ഖുർആൻ ആരെങ്കിലും ഓഫർ ഈ കോളേജിലേക്ക് ഓഫർ നൽകുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക്, പാവപ്പെട്ട കുട്ടികൾക്ക് ആവശ്യമുണ്ട്. ആരെങ്കിലും ഇതുപോലെ കലമുൽ ഖുർആൻ വീട്ടിൽ എവിടെയെങ്കിലും യൂസ് ചെയ്യാതെ കിടക്കുന്നുണ്ടെങ്കിൽ എത്തിച്ചു തരാം. എൻ്റെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി, 9562746717. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദിയുണ്ട്. ഈ ഖുർആൻ എത്തിച്ച, ഇതിനു വേണ്ടി സഹായിച്ച എല്ലാവരോടും ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഖൈറും ബർക്കത്തും അള്ളാഹു ഏറ്റി തിരുമാറാകട്ടെ. അതോടൊപ്പം നമ്മൾ ചെയ്യുന്ന എല്ലാ ദാനധർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. അൺബോക്സ് ചെയ്യാണ്. നമ്മളിത് ഓപ്പണാക്കി ആദ്യമായിട്ട് ഖുർആൻ എടുത്തു, മാഷാ അല്ലാഹ്. പിന്നെ കലം, പിന്നെ അതിലെന്തൊക്കെയുള്ളത്, തജ്വീദ് അല്ലേ, തജ്വീദ് പ്രകാരം പഠിക്കാനല്ലേ, അതല്ലത് കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്. എത്ര ബുക്കുണ്ട് മോന്? 1, മൊത്തത്തിൽ ഇങ്ങനെ മാറ്റി വെച്ചാൽ 1, 2, 3, 4, 5. അത് കൂടാതെ എന്താ ഉള്ളത്? ഒരു കാർഡുണ്ട് അല്ലേ, അതിൻ്റെ ഒരു കാറ്റലോഗ് അല്ലേ, അങ്ങനെയുണ്ട്. ബോക്സമ്മ ഇതാ, അത്യാവശ്യം പെൻ എങ്ങനെയാണ്, കലം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് അതിൻ്റെ ഒരു ചിത്രമുണ്ട്. പിന്നെ ഇതിൽ എന്തൊക്കെയുള്ളത്? എന്തൊക്കെയുള്ളത് പോലും ചാർജർ, ഹെഡ്സെറ്റ്, പിന്നെ അഡാപ്റ്റർ അല്ലേ. എങ്ങനെയാണ് ഈ കലമുൽ ഖുർആൻ എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് മോന് പറഞ്ഞു തരും. സൂറത്തിന്റെ പേര് വെച്ചോളാം അല്ലേ. നെക്സ്റ്റ് ആയത്തിലേക്ക് വേറെ സൂറത്ത് വെക്കും. വേണ്ട, ഏത് ആയത്തെന്ന് വെച്ചാലും ആ ആയത്ത് കൊടുക്കും. ഇനി ഇപ്പോഴത്തെ ഒരു വേറെ ആയത്ത് വെച്ച് കൊടുക്കും. ഏത് ആയത്ത് വെച്ചാലും ആ ആയത്ത് വരും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കുട്ടികൾക്ക് ക്ലാരിറ്റി ചെയ്ത് പഠിക്കാൻ പറ്റും. ഇതുപോലെ ഒരുപാട് നിങ്ങളുടെ വീട്ടുകളിലൊക്കെ ഉണ്ടാവും ഖുർആൻ. അപ്പോൾ ഒഴിഞ്ഞു നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കണം കേട്ടോ. ഈ കോളേജിലേക്ക് നമുക്ക് ഓഫർ ചെയ്യാം. ഒരു ജാരിയെ സദക്കയായിട്ട് ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ഇഫ്ത് കോളേജാണിത്. ഇനി വേറെ ആയത്തിൽ വെച്ച് ഏത് ആയത്തിൽ വെച്ചാലും ആയത്ത് വേറെ ആയത്തിൽ വെച്ചാൽ وأما الذين آمنوا وعملوا الصالحات يا أهل الكتاب لم تحاجون ഇതാണ് പ്രവർത്തനം. ഓക്കെ.